ഹായ് ഫ്രണ്ട്സ്, ബോട്ട് പുതിയതായി ANC കൂടി പുതിയ ഒരു ഇയർബഡ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു TWS ആണ് ബോട്ട് Airdopes 141 ANC എന്ന് പറയുന്നത്. 2021 141 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സെഗ്മെന്റിൽ ഒരു മോഡൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് മാർക്കറ്റിൽ ഒരുപാട് സെയിൽസും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഏകദേശം 2 മില്യൺ പ്രൊഡക്ട്സ് ആണ് അവർ വിറ്റ് പോയിട്ടുള്ളത്. നോർമലായിട്ട് ബോട്ട് പാക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ ഒരു 141 ANC മോഡലും ഇവർ പാക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ബോക്സിൽ ചാർജിങ് കേസ്, കുറച്ച് ഡോക്യുമെന്റ്സ്, ടൈപ്പ് സിയുടെ ഒരു ചാർജിങ് USB കേബിൾ, കുറച്ച് ഇയർ ടിപ്സും കൊടുത്തിട്ടുണ്ട്. ചാർജിങ് കേസിന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഡുവൽ ഫിനിഷോട് കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നോർമൽ ഏരിയയിലെല്ലാം മാറ്റ് ഫിനിഷോട് കൂടിയിട്ടും സൈഡിൽ ഏരിയയിലൊക്കെ ഗ്ലോസി ഫിനിഷോട് കൂടിയിട്ടാണ് ഇവർ ഫിനിഷിങ് ചെയ്തിരിക്കുന്നത്. ഓവറോൾ നല്ല രീതിയിലുള്ള ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ കാഴ്ചയിൽ നല്ല രീതിയിലുള്ള ഒരു ഡിസൈനൊക്കെ ഇവർ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ട് സൈഡിലായിട്ട് തന്നെ ബോട്ടിന്റെ ലോഗോ, അതിന്റെ അടുത്തായിട്ട് തന്നെ LED ഇൻഡിക്കേറ്ററും ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തായിട്ട് ടൈപ്പ് സിയുടെ ചാർജിങ് പോർട്ടും അതിന്റെ അടുത്ത് തന്നെ ആയിട്ട് റീസെറ്റ് ബട്ടണും ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പ്രോബ്ലമോ കാര്യങ്ങളോ അല്ലെങ്കിൽ കണക്ടിവിറ്റിയിൽ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് വരുന്ന സമയത്ത് നമ്മൾ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇയർബഡ്സ് റീസ്റ്റാർട്ട് ആവുന്നുണ്ട്. ഈ ഒരു കേസ് ലൈറ്റ് വെയിറ്റോട് കൂടിയിട്ടാണ് ഇവർ ബിൽഡിങ്ങും ഡിസൈനൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനും അല്ലെങ്കിൽ യൂസ് ചെയ്യാനൊക്കെ നമുക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും. പ്രത്യേകിച്ച് ഈ പോക്കറ്റിലൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഗ്രീൻ, ബ്ലാക്ക്, വൈറ്റ് എന്നീ 3 കളർ വേരിയന്റിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ചാർജിങ് കേസ് ഓപ്പൺ ആക്കുന്ന സമയത്ത് ഇയർബഡ്സ് മാഗ്നറ്റിക് ഗ്രിപ്പ് നല്ല രീതിയിൽ ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇയർബഡ്സിന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ലൈറ്റ് വെയിറ്റോട് കൂടിയിട്ടാണ് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഇയർബഡ്സ് മാറ്റ് ഫിനിഷോട് കൂടിയിട്ടും സൈഡ് ഫ്രണ്ട് ഏരിയയിലൊക്കെ ഗ്ലോസി ഫിനിഷോട് കൂടിയിട്ടാണ് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഇയർബഡ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു കംഫർട്ട് അല്ലെങ്കിൽ ഒരു ഫിറ്റ്നസ് ഒക്കെ നല്ല രീതിയിൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓവറോള് ഇയർബഡ്സ് ആണെങ്കിലും കേസ് ആണെങ്കിലും ഒറ്റ നോട്ടത്തിൽ ഓക്കെയാണ്. നമുക്ക് IPX5 വാട്ടർ റെസിസ്റ്റൻസും ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ബീസ്റ്റ് മോഡും ഇതിൽ ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ട്രിപ്പിൾ ടാപ്പ് ചെയ്താലാണ് നമുക്ക് ഈ ഒരു ബീസ്റ്റ് ബോർഡ് എനേബിൾ ആക്കാൻ പറ്റുക. ഇതുകൊണ്ട് തന്നെ ഗെയിമിംഗ് ടൈമിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇവർ തരുന്നുണ്ട്. ലോ ലേറ്റൻസി നല്ല രീതിയിൽ ഇതിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഡിലേ കാര്യങ്ങളൊന്നും തന്നെ പ്രത്യേകിച്ച് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ശ്രദ്ധയിൽപ്പെടുന്നില്ല. ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്ന സമയത്ത് ഗെയിമിങ്ങിന്റെ ടൈമിൽ നല്ല രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസും ഇവർ തരുന്നുണ്ട്. മെയിൻ ആയിട്ടുള്ള ANC വരുന്ന സമയത്ത് 3 ഡിഫറെന്റ് മോഡിലാണ് ഈ ഒരു ANC പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മോഡ് നമുക്ക് എനേബിൾ ആക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ചേഞ്ച് ആക്കാനും പറ്റുന്നുണ്ട്. നോർമൽ മോഡിലേക്ക് വരുന്ന സമയത്ത് പുറത്തുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. ഇനി അടുത്ത മോഡായിട്ടുള്ള ട്രാൻസ്പെറൻസി മോഡ് അല്ലെങ്കിൽ ആംബിയന്റ് മോഡ് എനേബിൾ ആക്കുന്ന സമയത്ത് മറ്റുള്ളവർ സംസാരിക്കുന്ന സൗണ്ടൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ റെഡ്യൂസ് ചെയ്തിട്ടാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. മൂന്നാമത്തെ ആയിട്ടുള്ള ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കുന്ന സമയത്ത് ഔട്ടറിലുള്ള ഒരുവിധം എല്ലാ നോയ്സും റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു ANC എത്ര എഫക്റ്റീവ് ആണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള സൗണ്ട് മാത്രമാണ് ഈ ഒരു ANC മോഡ് ഓൺ ആക്കുന്ന സമയത്ത് റെഡ്യൂസ് ചെയ്ത് കിട്ടുന്നുള്ളൂ. ഓവറോൾ പറഞ്ഞാൽ ആളുകൾ സംസാരിക്കുന്ന സൗണ്ടൊക്കെ ശരിക്കും നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഈ ചെറിയ സൗണ്ട് ആയിട്ടുള്ള ഫാന് അതുപോലുള്ള സൗണ്ടൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. നോർമൽ മോഡ്, ട്രാൻസ്പെറൻസി മോഡും വലിയ രീതിയിലുള്ള ഒരു ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. എന്നാൽ ANC എനേബിൾ ആക്കുന്ന സമയത്ത് പുറത്തുള്ള നോയ്സ് ഒക്കെ അത്യാവശ്യം റെഡ്യൂസ് ചെയ്തിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുക. ഈ ഒരു TWSൽ ഫാസ്റ്റ് ചാർജിങ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് 10 മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 150 മിനിറ്റ് പ്ലേ ടൈം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചാർജിങ് കേസും TWSും ടോട്ടലായിട്ട് 42 ഹവർ പ്ലേ ടൈം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി സൗണ്ട് ക്വാളിറ്റിയിലേക്ക് വരുന്ന സമയത്ത് കോഡ് മൈക്കോട് കൂടി 4 മൈക്കാണ് ടോട്ടലായിട്ട് ഈ ഒരു TWSൽ ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കോളിംഗ് ടൈമിൽ നല്ല രീതിയിലുള്ള ഒരു എൻവയോൺമെന്റൽ നോയ്സ് ക്യാൻസലേഷനും ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോളിംഗ് ടൈമിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ കോളിംഗ് ക്വാളിറ്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓവറോൾ ഓക്കെ ആണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഈ ഒരു പ്രൊഡക്റ്റ് വർത്ത് ബൈങ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1699 രൂപയ്ക്ക് ഇപ്പോൾ ഈ ഒരു TWS നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ. ബാറ്ററി, പ്ലേ ടൈം, ANC, ANC, ലോ ലേറ്റൻസി എല്ലാം നോക്കുന്ന സമയത്ത് 1699 രൂപയ്ക്ക് നമുക്ക് വർത്ത് ബൈങ് ആണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന നല്ലൊരു പ്രൊഡക്റ്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ബോട്ടിന്റെ 141 ANC എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് അടുത്ത ഒരു പ്രൊഡക്റ്റ് ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.